എല്ലാവർക്കും നമസ്കാരം. ജിയസ് കിച്ചന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. വളരെ ഹെൽത്തിയും ന്യൂട്രീഷ്യസുമായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഈ പിക്ചർ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇതൊരു എഗ് ഓംലേറ്റ് ആണ്. ഈ ഓംലേറ്റ് എന്താ ഇത്രയും ഹെൽത്തി ആയതെന്നല്ലേ? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീരയിലയും മുരിങ്ങയിലയാണ് ഇന്നത്തെ നമ്മുടെ ഈ എഗ് ഓംലേറ്റിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇലക്കറികളിൽ ഏറ്റവും പോഷക ഗുണമുള്ളത് ചീരയിലയ്ക്കാണ്. വൈറ്റമിൻ എ, വൈറ്റമിൻ സി, വൈറ്റമിൻ കെ, അയൺ, ഫ്ലവനോയിഡ്സ്, ആൻറ്റി ഓക്സിഡൻസ്, അങ്ങനെ ഒരുപാട് നമ്മുടെ ശരീരത്തിന് പോഷക ഗുണങ്ങൾ തരാൻ സാധ്യതയുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഈ ചീരയിലയിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ചീരയില കഴിക്കുന്നത് കൊണ്ടുള്ള മെയിനായിട്ടുള്ള കുറച്ച് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ചീരയിലയിൽ അയൺ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രക്തത്തിലെ അളവ് കുറയില്ലേ, അത് അനീമിയ എന്ന് പറയുന്നിട്ടുള്ള ഒരു രോഗമാണ്. ആ അനീമിയ വരാനുള്ള ചാൻസ് ചീരയില കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരാനുള്ള ചാൻസ് വളരെയേറെ കുറവായിരിക്കും. പിന്നെ ഫ്ലവനോയിഡ്സ്, ആൻറ്റി ഓക്സിഡൻസ് ഇവയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ക്യാൻസറിനെ ചെറുതായിട്ടെങ്കിലുമൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മുടെ ശരീരത്തിന് കിട്ടും. അതുപോലെ തന്നെ എല്ലുകളുടെ ബലത്തിനും ശ്വാസകോശ സംബന്ധമായ ആസ്മ പോലുള്ള രോഗങ്ങൾക്കും കോൺസ്റ്റിപ്പേഷൻ, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ചീര കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് കാണുന്നതാണ് ഷുഗർ പേഷ്യൻസിന് ചീര വളരെ നല്ലതാണ്. അതിൽ ആൽഫ ലിപ്പോയിക് ആസിഡ് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ മുരിങ്ങയിലയും ഇതൊന്നും വളരെയധികം പിറകിലൊന്നുമല്ല, അതുപോലെ തന്നെ വളരെയേറെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഇലക്കറിയാണ് മുരിങ്ങയും. അതിന് നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും, പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ കാലിലോ കയ്യിലോ എവിടെയെങ്കിലുമൊക്കെ മുറിവ് വന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നീരൊക്കെ വരുമ്പോഴത്തേക്ക് മുരിങ്ങയുടെ ഇല ഇങ്ങനെ അരച്ചിട്ട് അവിടെ ആ നീര് വന്ന ഭാഗത്ത് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങ ഇലയ്ക്ക് ആ നീര് കുറയ്ക്കാനുള്ള കഴിവ് വളരെയേറെ കൂടുതലാണ്. അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോള് ഇതൊക്കെ കുറയ്ക്കാനും മുരിങ്ങയില സഹായിക്കും. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാക്ടേഷനും വെയിറ്റ് മാനേജ്മെൻറ്റും. ലാക്ടേഷൻ എന്ന് പറയുമ്പോൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് മുരിങ്ങയില വളരെ നല്ലതാണ്. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഇരിക്കുന്ന അമ്മമാർക്ക് മുരിങ്ങയില കഞ്ഞിയും മുരിങ്ങയിലയും ചെറുപയറും ഒക്കെ വെച്ചിട്ട് തോരനൊക്കെ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ വെയിറ്റ് മാനേജ്മെൻറ്റിന് മുരിങ്ങയില എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഫുഡിനോടുള്ള ക്രാവിങ്സ്, അതായത് ഫുഡ് കഴിക്കാനിങ്ങനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതിനോടുള്ള ഒരു ആർത്തി ഉണ്ടാവില്ലേ, കൂടുതൽ കഴിക്കണമെന്ന്, അത് കുറച്ചിട്ട് നമ്മുടെ മെറ്റബോളിസത്തിനെ ബൂസ്റ്റ് ചെയ്തിട്ട് അത് വെയിറ്റ് മാനേജ്മെൻറ്റിനെയും സഹായിക്കും. പിന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ മുരിങ്ങയില വളരെ നല്ലതാണ്. അപ്പോൾ ഈ ചീരയിലയും മുരിങ്ങയിലയും കൂടെ ചേർത്ത് വളരെ ഡെലീഷ്യസും ഹെൽത്തിയുമായിട്ടുള്ള ഒരു എഗ് ഓംലേറ്റാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കാം. ഓയിലൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. ചെറിയ ജീരകം നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ കറിവേപ്പില, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഞാൻ ചേർക്കുന്നത്, സവോള ചേർത്താലും മതി. ഈ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് അതിൻ്റെ കളറൊന്ന് മാറി ട്രാൻസ്പെറൻ്റ് ആയി തുടങ്ങുമ്പോൾ അതിലേക്ക് തക്കാളി ചേർക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർക്കാം. ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇലകളാണ് ചേർക്കുന്നത്. ആദ്യമായിട്ട്
എടുത്തു വെച്ചിട്ടുള്ള മുരിങ്ങയില ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചീരയുടെ ഇലയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം കുറച്ച് മല്ലി ഇലയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടിക്ക് പിടിക്കും. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ അളവൊന്ന് കുറഞ്ഞ് നല്ലപോലെ വെന്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിവിടെ 6 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ബീറ്റർ വെച്ചാണ് ബീറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുത്താലും മതി. നല്ലപോലെ ഒന്ന് മിക്സായിട്ട് വരുന്നത് വരെ ഇതൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മസാല, ചീരയും മുരിങ്ങയിലയൊക്കെ ഇട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ മസാല ഉണ്ടാക്കിയ പാൻ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ ചീരയൊക്കെ അതിൻ്റെ എല്ലാ സൈഡിലേക്കും സ്പ്രെഡ് ആവത്തക്ക രീതിയിൽ ഒന്ന് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കണം. ഇതിനെ മൂടി വെച്ചിട്ട് നമുക്ക് അതൊന്ന് നന്നായിട്ടൊന്ന് വേവുന്നത് വരെ കുറച്ച് നേരം ഒന്ന് വേവിക്കാം. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കതിനൊന്ന് തിരിച്ചിട്ടും വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഡെലീഷ്യസും ഹെൽത്തി ആയിട്ടുള്ള എഗ് ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്.